അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നല്ല വെയിലൊക്കെ കിളിക്കൂട്ടിൻ്റെ അകത്തേക്ക് ചെല്ലും. അപ്പം നമ്മൾ തീറ്റയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഈ ലവ് ബേർഡും ഫിഞ്ചസും ഒക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ ആണ്. ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ നിങ്ങൾ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മളപ്പോൾ തെന്നയൊക്കെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ തുളസി പനിക്കൂർക്കൊക്കെ രാവിലെ തന്നെ നമ്മൾ കൊടുക്കും.